ഹായ് മഞ്ജുമാരെ മഞ്ജത്തിമാരെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് വെച്ചാണ് നമ്മൾ ഇന്നൊരു ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പം കുറേ ചലഞ്ച് വീഡിയോസുകളൊക്കെ ചെയ്തു. നമ്മളിപ്പോൾ ചലഞ്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ യാത്രയും ചെയ്യും. അപ്പം നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഫാമിലി ബ്ലോഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഓരോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ചലഞ്ച് വീഡിയോ ആണ്. ഈ ചലഞ്ച് വീഡിയോ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്താണ്. അതുപോലെ തന്നെ വീഡിയോ നമ്മുടെ ലൈവിലും റിക്വസ്റ്റ് ചെയ്തൊരു ചലഞ്ചാണ്. ആ ചലഞ്ചിൻ്റെ പേരെന്താടി? സ്നേസിങ് ചലഞ്ച്. അപ്പം 5 റൗണ്ടായിട്ടാണ് ഞങ്ങൾ ഈ ചലഞ്ച് കണ്ടക്ട് ചെയ്യുന്നത്. ഓരോ റൗണ്ടിന് 2 മിനിറ്റ് വെച്ചാണ് ഞങ്ങൾ ടൈം ഇടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്ന ആൾ തുമ്മുന്നയാളാണ് വിജയിക്കുന്നത്. അപ്പം ആര് തോൽക്കുന്നോ ഈ 5 റൗണ്ടിന് ആസ്പദമാക്കി ആര് തോറ്റോ ആ തോറ്റയാൾ ഇത് തലവെക്കും. ഈ സാധനം തലയിൽ വെച്ചിരിക്കണം. ഓക്കെ, ഈ സാധനം തലയിൽ വെച്ചിരിക്കണം. അപ്പം ഇങ്ങനെ തലയിൽ വെച്ചിരിക്കണം. ഞാൻ വെക്കില്ല. ഈ സാധനം പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നുണ്ടോ? വെക്കണം. അതാണ്. അപ്പം ഇതിൽ നിന്ന് ഒരു നാരെടുക്കും. എന്നിട്ട് നമ്മൾ എങ്ങനെ ചെയ്യും? ഇങ്ങനെ ചുമയല്ലാണ്ട് തുമ്പല് വരുന്നില്ലല്ലോ. ഒക്കെ തുമ്പല് വരുത്തണം കേട്ടാ. തുമ്പല് വരുത്തണം. അതാണ് ചലഞ്ച്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നിനക്ക് ഇഷ്ടപ്പെട്ട നാരെടുക്കാം. ഇഷ്ടം പോലെ ചകിരിനാരുണ്ട്. ഇഷ്ടമുള്ളതെടുക്കാം. ഇഷ്ടമുള്ളതെടുത്തോ. അപ്പം ഞാനും ഒരെണ്ണം എടുക്കാൻ പോകാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ചകിരിനാര് മാറ്റിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അടുത്തത് എടുക്കാം. നോ പ്രോബ്ലം. ഇഷ്ടംപോലെ സാധനം ഇവിടെ റെഡിയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ ഒരെണ്ണം എടുക്കട്ടെ. ഓക്കെ, ഞാൻ ഒരെണ്ണം എടുത്തേ. ഇനി എടുക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. ഇടയ്ക്ക് ടൈമർ നോക്കിയാൽ പോയി. 2 മിനിറ്റില്ലേ? സ്റ്റാർട്ട് ചെയ്തോ. ടൈം സ്റ്റാർട്ട്സ് നൗ. ഓക്കെ, ചോട്ടെ. നമുക്ക് പകരം അവിടെ വേറെ ആൾക്കാർക്ക് പോകും. ഞാൻ ചൈരുകാര് മാറ്റിയെടുക്കോടെ. ഞാൻ ഒന്നും ക്യാമറയിലിട്ട് രണ്ട് തുമ്പിയ എനിക്കൊരു കില്ലാടി തന്നെയാണല്ലോ. സെക്കൻഡ് കൂടെ ഉണ്ട്. 29 സെക്കൻഡാ. ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടിയിരുന്നു. ചുമയാണ്. ചുമയായിട്ട് കൂട്ടത്തുള്ളൂ, തുമ്മലായിട്ട് കൂട്ടത്തില്ല കേട്ടോ. 2 സെക്കൻഡില് ഇല്ല, ഇനി സെക്കൻഡ് ഉണ്ട്. 7 സെക്കൻഡ് തുമ്മില്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു കേട്ടോ. ആദ്യത്തെ റൗണ്ടിൽ ഇവള് എത്ര പ്രാവശ്യം തുമ്മി? 2 പ്രാവശ്യം തുമ്മി കേട്ടോ. ഞാൻ 1 പ്രാവശ്യം പോലും തുമ്മിയില്ല. കണ്ണിക്കൂടെ വെള്ളം വന്നു, ചുമയും വന്നു, തുമ്മൽ വന്നില്ല കേട്ടോ. അപ്പം ഇനി അടുത്ത റൗണ്ടാണ് കേട്ടോ. അടുത്ത റൗണ്ടാണ്. അപ്പം അടുത്ത റൗണ്ടിൽ
കുഴപ്പമില്ല. അതൊക്കെ ഒരു രസമല്ലേ, അത് വീഡിയോയിൽ ഒരു രസം വേണം. ഓക്കെ, അടുത്ത ടൈമർ നോക്ക്, അടുത്ത ടൈമർ നോക്ക്. ഓക്കെ, പിടി പിടി പിടി, സ്പേസ് പോകുന്നു. വാ, ഓ ഇനി അതിൻ്റെ ഇടയ്ക്ക് സൗണ്ടിൽ നോക്കാൻ പറ്റും. അത് പോയി, അത് പോയി. ഇനി അതിന്റെ സ്പേസ് തീരും. വേണ്ട, അത് പോയി. ഇത് ടൈമർ ഓണാക്ക്. അപ്പൊ ആയില്ല, അടുത്ത റൗണ്ട് തുടങ്ങിയില്ല. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ടിലേക്ക് കിടക്കുകയാണ് കേട്ടോ, റൗണ്ട് 2. അപ്പോൾ റൗണ്ട് 2-ൽ അപ്പോൾ നമ്മൾ ഒരു പുതിയൊരു നാരെടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പം ഫസ്റ്റ് റൗണ്ടിൽ ഇവക്ക് 2 തുമ്മൽ കിട്ടി കേട്ടോ, എനിക്ക് ഒരു തുമ്മൽ പോലും കിട്ടിയില്ല. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടക്കാൻ പോവാണ്. മൊത്തം 5 റൗണ്ടുകളാണുള്ളത്. അപ്പോൾ ഇനി രണ്ടാമത്തെ റൗണ്ട്. ഒരു നാരെടുക്കും, എടുത്തോ. ഓക്കെ, ഞാനൊരു റൗണ്ട് ഒരു ഇതെടുത്ത് കേട്ടോ, നാലെടുത്ത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ടൈമർ ഓൺ ആക്കിയാണ്, സ്റ്റാർട്ട് ചെയ്തോ. ഫേസ് അങ്ങോട്ട് കാണിക്കും. ചുമയാണ്, തുമ്മലാണോ? തുമ്മല രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകുന്നത്. ഇതെന്ത്, നിനക്ക് തുമ്മല് സ്റ്റോറി ചോദിച്ചിട്ടുണ്ടോ? ഇത് ഭയങ്കര സംഭവമാണല്ലോ. ടൈം തീരാനായിക്കൊണ്ട് 35 സെക്കൻഡ്. ടൈം കാണിച്ചു കൊടുക്ക്. 30 സെക്കൻഡ്. കാണുന്നുണ്ടോന്ന് എന്നാ കണ്ണ് കാണാത്തവരാണോ? തുമ്മിയില്ല. നീ എത്ര തുമ്മി? ഫസ്റ്റ് റൗണ്ടിൽ 2, രണ്ടാം ടൈം തീരാനായി കേട്ടോ, തീർന്നു. ഓക്കെ, അപ്പം അങ്ങനെ ടൈം തീർന്നു കേട്ടോ, അങ്ങനെ ടൈം തീർന്നു. അപ്പം സെക്കൻഡ് റൗണ്ടിലും ഇവള് 2 പ്രാവശ്യം തുമ്മി കേട്ടോ. ഫസ്റ്റ് റൗണ്ടിൽ ഇവള് 2 പ്രാവശ്യം തുമ്മി, സെക്കൻഡ് റൗണ്ടിലും 2 പ്രാവശ്യം തുമ്മി. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് 3ാമത്തെ റൗണ്ടിലേക്ക്. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. എത്രാമത്തെ റൗണ്ടായത്? തേർഡ് റൗണ്ടിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ഇവിടെ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് കിടക്കാം. ഇത് മാറ്റണം, പക്ഷെ എനിക്ക് മാറ്റണം. ഞാൻ ആ പുതിയ എടുക്കട്ടെ. ഓക്കെ, ഞാനൊരു പുതിയ എടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട്. ഓക്കെ, ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടൈമർ റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ മൂക്കിൻ്റെ ഓട്ടം മാറ്റിപ്പിക്കും. അത് തുമ്മാലത്
എൻ്റെ അമ്മ രണ്ടോ മൂന്നാമത്തെ റൗണ്ടിൽ 2 ഈ 2 റൗണ്ട് ബാക്കിയുണ്ടല്ലോ 2 റൗണ്ടിലാണ് പിടിക്കുന്നത് മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ പോകുന്നേ. രണ്ട് അതിൻ്റെ ഒരു ട്രിക്ക് മനസ്സിലായി. ഓക്കെ അങ്ങനെ മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ 2 പ്രാവശ്യം തുമ്പി ഇവിടെ 3 പ്രാവശ്യം തുപ്പി. രണ്ടാമത്തെ റൗണ്ട് മൂന്നാമത്തെ റൗണ്ടിലോ ഇത് മൂന്നാമത്തെ റൗണ്ടായിരുന്നു കേട്ടോ തുമ്മ ഇപ്പം ഇത് പറന്നു പോയത് അപ്പം മൂന്നാമത്തെ റൗണ്ടിൽ ഞാൻ 2 പ്രാവശ്യം തുമ്മി ഇവള് മൂന്നാമത്തെ റൗണ്ടിൽ 3 പ്രാവശ്യം തുമ്മി അപ്പം ഇവള് നീ എത്ര ടോട്ടൽ തുമ്മി 7 പ്രാവശ്യം തുമ്മി ഞാൻ ടോട്ടൽ 2 പ്രാവശ്യം തുമ്മിയുള്ളൂ ഓക്കെ ഇനി നമ്മൾ കിടക്കാൻ പോകുന്നത് 4ാമത്തെ റൗണ്ടിലേക്ക് സ്റ്റാർട്ട് ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അത് വൃത്തിയുടെ ചുമയാണ് ചുമയാണ് തുമ്മലത് അങ്ങനെ തുമ്മോ ചുമയ്ക്കുന്ന തുപ്പൽ മൂന്നാ ടോട്ടൽ 10 അല്ലേ എനിക്ക് വലിയ നല്ല കാര്യം പതിമൂന്ന് അല്ല 12 ചട്ടി ടൈം തീരാനാവുന്നു പുതിയതൊക്കെ വളച്ചും തീർന്നു ഓക്കെ അപ്പോൾ അങ്ങനെ ടൈം തീർന്നിരിക്കുകയാണ് അപ്പോൾ നമ്മൾ ലാസ്റ്റ് റൗണ്ട് കേട്ടോ ഇവള് മൊത്തം എത്ര പ്രാവശ്യം തുമ്മി 12 പ്രാവശ്യം തുമ്മി ഞാൻ അപ്പോൾ 2 പ്രാവശ്യം തുമ്മിയിട്ടുള്ളൂ കേട്ടോ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഇവിടെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പക്ഷെ നടക്കുന്നില്ല ഇവളാണെങ്കിൽ തുമ്മി ഇവൾക്ക് എന്തോ തുമ്മൽ തുടങ്ങിയ സമയമായിരുന്നു എനിക്ക് സംശയമുണ്ട് കേട്ടോ എനിക്ക് സംശയമുണ്ട് ഇന്നലെ മഴയൊക്കെ കൊണ്ടായിരുന്നു അപ്പം അതുകൊണ്ട് ചിലപ്പോൾ തുമ്മൽ തുടങ്ങിയെന്ന് ചോദിച്ചാണ് അതാ പിന്നെ അതിൻ്റെ സപ്പോർട്ടായിട്ട് ചെയ്യുന്നത് അപ്പം അടുത്ത ഏരിയ എടുക്കുന്നുണ്ടോ ഇല്ലേ ഏതായാലും ഒരു പുതിയ ഏരിയ എടുത്തേ ഓക്കെ അപ്പം സ്റ്റാർട്ട് ചെയ്യാം അടുത്ത റൗണ്ട് ലാസ്റ്റ് റൗണ്ടാണ് ഇതിൽ 12 പ്രാവശ്യം ഞാൻ തുമ്മണം 12 വേണ്ട എന്നാലും ജയിക്കുള്ളൂ കേട്ടോ സ്റ്റാർട്ട് ചെയ്യാം അപ്പം ടൈം സ്റ്റാർട്ട്സ് നൗ സ്റ്റാർട്ട് ചെയ്തോ ഓക്കെ ടൈം സ്റ്റാർട്ട് ചെയ്തേ ഇതാ നോക്കിയോ
ഞാൻ ജയിച്ചില്ല, ഇനി എന്തിനാ ഞാൻ തുമ്മുന്നത്? അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ ചിലപ്പോൾ ലാസ്റ്റ് സെക്കൻഡ് ഓരോ സെക്കൻഡിൽ ഞാൻ തുമ്മിക്കളയും. തുമ്മിയേ അങ്ങനെ പറയാനും പറ്റത്തില്ല, മനസ്സിലായോ? ഞാൻ അതിൽ ഭയങ്കര ഭീകരനാണ്. ഞാൻ ഓൾറെഡി അവസാന ഘട്ടത്തിൽ ഞാൻ നിന്നെ പൊട്ടിക്കും. അതാണ് പൊട്ടിക്കുന്ന പറയാൻ നീ വിചാരിക്കുന്ന പോലെ നല്ല ചിലപ്പോൾ പൊട്ടിച്ച് പണ്ടാരടക്കി കളയും. തുമ്മി പണ്ടാരടക്കും ഞാൻ. വാശി പിടിപ്പിച്ചോണ്ടല്ലോ ഞാൻ മൂക്ക് മുറിച്ച് കളയുന്നല്ല, മൂക്കിനകത്ത് ഞാൻ വേറെ എന്തെങ്കിലും ഇട്ട് തിരിച്ചു തുമ്മി. 1 മിനിറ്റേ ഉള്ള. ഇനി 1 മിനിറ്റ് ഇല്ലേ? ഒരു പ്രാവശ്യം പോലെ തുമ്മിയില്ല. 55 സെക്കൻഡ്. ഓക്കെ, ഇപ്പൊ തുമ്മി കാണിച്ചു തരാം. അത്ര സെക്കൻഡില്ലേ? 50 പ്രാവശ്യം ഞാൻ തുപ്പു. ഞാൻ ഒരു പ്രാവശ്യം തുമ്മ. അച്ചി 42 സെക്കൻഡ്. അച്ചോടാ അച്ചി അച്ചോ ചാച്ചീച്ചി ചീച്ചി ചീച്ചിയോ ചേച്ചി ചൂച്ചീച്ചി മൂക്കിലോട് കുത്തിക്കരുത്. ചൂച്ചി ചൈനീസ് ഭാഷയാ. 9 സെക്കൻഡ്. ലാസ്റ്റെങ്കിലും ഒന്ന് തുമ്മടേ. തീർന്നു. അപ്പോൾ ഇവിടെ റൗണ്ട് അവസാനിച്ചിരിക്കുക കേട്ടോ. എനിക്ക് ടോട്ടൽ 2 പ്രാവശ്യം തുമ്മാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ ജലദോഷം പിടിച്ചത് എനിക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം 13 പ്രാവശ്യം തുമ്മിയ ഇവളാണ് ജയിച്ചിരിക്കുന്നത് കേട്ടോ, ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു കിരീടം വെക്കണം, വെക്കേണ്ടിരിക്കുക. കൊണ്ട് പോട് തല വെച്ചേക്കാം. അപ്പോൾ ആരാ? നീ അല്ലേ ഇത് വെക്കണ്ട? ജയിച്ചോളൂ. പിന്നെ ആരാ? തോറ്റവരാണോ വെക്കണ്ടേ? എന്നാ വെച്ചോളൂ. എന്താ ഇത്? നൂഡിൽസോ? തോൽവി. ഇവിടുത്തെ ചലഞ്ച് കൂടെ അവസാനിച്ച എൻ്റെ തലയും കൂടി ആക്കി. ബായ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്ത് വെക്കുക. ഓക്കെ.